പതിവ് പോലെ പാത്രങ്ങൾ. എൻ്റെ ഭർത്താവ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ഒരാൾക്കൊരു പനി വന്ന് ഒരു 2-3 ദിവസം ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴേക്കും പിന്നെ പുള്ളിക്കാരനങ്ങ് മടിയായി. പിന്നെ പുള്ളിക്കാരൻ ഈ വഴിക്കേ തിരിഞ്ഞു നോക്കത്തില്ല. എന്ത് ചെയ്യാം, ഇതെല്ലാം ഇപ്പം എൻ്റെ തലയിലാണ്. എന്തായാലും പുള്ളി വന്നപ്പോൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതെന്തായാലും നന്നായി. നാളത്തേക്ക് കറി വയ്ക്കാൻ ചിക്കൻ വേണമായിരുന്നു. പിന്നെ അതിനകത്ത് ഞാൻ കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് വയ്ക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉളുമ്പ് നാറ്റവും ആ ഒരു ഇതൊക്കെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ മാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സാധാ ലോക്കൽ കടയിൽ നിന്ന് വാങ്ങുന്ന മാവാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ല, മറ്റേ ബ്രാൻഡ് സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ അത്ര നല്ലതല്ല. ഇത് മിക്കവാറും പണി തരാൻ ചാൻസ് ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ ഞാൻ സിമ്പിൾ ഒരു ചിക്കൻ കറി, ഇൻസ്റ്റാഗ്രാമിൽ കണ്ട സിമ്പിൾ ഒരിട്ടുള്ള ചിക്കൻ കറി, അധികം മസാലകളൊന്നുമില്ല, ജസ്റ്റ് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ. പിന്നെ നേരത്തെ കണ്ട ഉള്ളിയും ഇഞ്ചി പച്ചമുളകല്ല ചുവന്ന മുളക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വഴറ്റി ജസ്റ്റ് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഇതുപോലെ എടുത്ത് ഇങ്ങനെ വേവിച്ചാൽ മതി ചിക്കൻ. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എനിക്ക് എപ്പോഴും ഒരു തോന്നലാണ്, ചിക്കൻ എത്ര വേവിച്ചാലും വെന്തിട്ടില്ല എന്ന്. ചിലപ്പോൾ ബിജു പറയും ഇനിയിപ്പോൾ എന്താ പ്രശ്നമെന്ന്. പിന്നെ കണ്ടോ നിങ്ങൾ എനിക്ക് പണി കിട്ടുന്നത്, എൻ്റെ ദോശമാവ് എനിക്ക് പണി തന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതേ സെയിം കല്ലിലാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ മേ ബി രാവിലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ എങ്ങാനും ഇനിയിപ്പോൾ പ്രശ്നമായതായിരിക്കാം. അങ്ങനെ അറ്റകൈ പ്രയോഗം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് സവാളയൊക്കെ ഇതാക്കിയിട്ട് നോക്കുന്നുണ്ട്, എന്നിട്ടും പറ്റുന്നില്ല. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അത് അങ്ങനെ തന്നെ ഇട്ടിട്ട് ഞാൻ പോയി. പിന്നെ ഞാൻ ഇഡ്ഡലിയിലോട്ട് കടന്നു. പിന്നെ ഇഡ്ഡലി വെച്ചിട്ടും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, ഒരുമാതിരി ഇങ്ങനെ കുഴഞ്ഞ ഒരു പരുവത്തിലായിരുന്നത്. മേ ബി ഇനിയിപ്പോൾ വെള്ളം കൂടിപ്പോയത് കൊണ്ടാണോ അതോ വേവ് കുറഞ്ഞത് കൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ഇത് തന്നെ ഇന്നത്തെ ഡിന്നർ. ബായ്.